Namaskar, Malavarthalik Swagat. With the September Padinir, Pradhanamantri Narendra Modi would Ejivatiunan Genabadiraman. Narendra Modi would Ejivat Vashan in the Pudusevanathan, Ipol Mikacha Valandane and Lebishikundi. Idine Bagamai, Bishop Pradar, Malito Rula, Akosha Perivadical Taniana, Asudranam Chidrikinad. Adidato Mikacha, Udaharangudi, Adahatin Nertatin, Udaharangudiana, Yur Randam Varav. Iduguda the Mikasam Sangalam Valare, Migawar Nedirula Vijay and Nayana, Ikan and Terrenjabukal Nedirikinad. Open the name, Maturi Palangudi, Purta Vanirikinu in the Venaparan. Other seawater survey Palam Danyan. Adil Valare Sandoshi and Avum with the Tulula, BJP and Ugula Maitla, Uri reporter than Yan, Suji Vichirikin. Inverna, Randai, Tirutran, the Nimusava, the Renjabukal, Angel Nal seat in BJP than a Pudishakamanula Sujana than Yana, Idilude Porto Verna. Ada either, Adatavasan Nagana, Anjun Nimusava, Tirenjabukal, Uttar Pradesh will pay Nal Samsarangal, BJP than a Wind Madikar, Tiletumanula. ABP Seawater Survey ആണ് ഇപ്പോൾ പുറത്തുവന്നിട്ടുള്ളത്. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഗോവ, മണിപ്പൂർ എന്നീ സംസ്ഥാനങ്ങളിലാണ് ബിജെപി അധികാരത്തിൽ എത്തുമെന്ന് ഇപ്പോൾ പ്രവചിക്കുന്നത്. 46.5% പേരും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യുമെന്നും ഇതിൽ പറയുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാളിനെ 14.6% പേരും രാഹുൽ ഗാന്ധിയെ വെറും 10% പേരുമാണ് ഇപ്പോൾ പിന്തുണയ്ക്കുന്നത്. ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തുവരുന്നതിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇനിയും ഇന്ത്യയെ നയിക്കുമെന്നുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്. അതേസമയം പഞ്ചാബിൽ കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെടുമെന്നുള്ള ഒരു സൂചനയും സർവേ ഫലത്തിലൂടെ ലക്ഷ്യമാവുന്നുണ്ട്. ആം ആദ്മി പാർട്ടിക്കാണ് ഇവിടെ സാധ്യത കൂടുതലായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കോൺഗ്രസിന്റെ വോട്ട് വീതമായിട്ട് 2017നേക്കാൾ 10% കുറഞ്ഞ് 28.8% എത്തുമെന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ആം ആദ്മി പാർട്ടിയുടേത് 23.7% നിന്നും 35.1% ഉയരുമെന്നുള്ള സൂചനയും നൽകുന്നുണ്ട്. 51 മുതൽ 57 സീറ്റ് വരെ ആം ആദ്മി പാർട്ടിക്കും 38 മുതൽ 46 സീറ്റ് വരെ കോൺഗ്രസിനും ശിരോമണി അകലിദാളിന് 16 മുതൽ 24 സീറ്റ് വരെയാണ് ഇപ്പോൾ നിലവിൽ പ്രവചിക്കുന്നത്. ഇത്തരത്തിൽ ഉള്ള സീറ്റ് വിഭജനമാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. രാജ്യം ഉറ്റുനോക്കുന്ന ഉത്തർപ്രദേശിലാകട്ടെ BJP അധികാരത്തിൽ തന്നെ തുടരുമെന്നുള്ള സൂചനകളും പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഏകദേശം 259 മുതൽ 267 സീറ്റുകൾ വരെയാണ് BJP ഇപ്പോൾ പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. അഖിലേഷ് യാദവ് നയിക്കുന്ന സമാജ്വാദി പാർട്ടിക്കാകട്ടെ 109 മുതൽ 117 വരെ സീറ്റിൽ പിന്തള്ളി ഇരിക്കുകയാണ്. BSP ആകട്ടെ 12 മുതൽ 16 സീറ്റും കോൺഗ്രസിന്റെ അവസ്ഥ അതിദയനീയമാണ് എന്നാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് വെറും 7 സീറ്റ് വരെയാണ് പരമാവധി ലഭിക്കാൻ സാധ്യതയുള്ളതെന്നാണ് ഈ ഒരു സർവേ ഫലത്തിലൂടെ വ്യക്തമാകുന്നത്. BJPക്ക് 0.4% വോട്ട് വർധനയായിരിക്കും ഇനി ഉണ്ടാവുക എന്നുള്ള സൂചനയുമുണ്ട്. യോഗി ആദിത്യനാഥിൻ്റെ ഇത് മികച്ച ഭരണമാണെന്നും 44% പേരും ഇത് വിലയിരുത്തുന്നുണ്ട്. ഗോവയിലാകട്ടെ ആകെയുള്ള 40 സീറ്റിൽ 22 മുതൽ 26 സീറ്റ് വരെ നേടി BJP തന്നെ ഭരണം നിലനിർത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആം ആദ്മിക്ക് 4 മുതൽ 8 സീറ്റ് വരെയും കോൺഗ്രസിന് 3 മുതൽ 7 സീറ്റ് വരെയാണ് നിലവിൽ പ്രവചിക്കുന്നത്. ഉത്തരാഖണ്ഡിലാകട്ടെ 70 സീറ്റിൽ 44 മുതൽ 48 സീറ്റുകൾ വരെ നേടി BJP തന്നെ ഭരണം നിലനിർത്തുമെന്നുള്ള സൂചനയും ലഭിക്കുന്നുണ്ട്. ഇതിൽ 19 മുതൽ 23 വരെ സീറ്റ് കോൺഗ്രസിനും 2 സീറ്റ് ആം ആദ്മി പാർട്ടിക്കും ലഭിക്കുമെന്നാണ് സർവേയിലൂടെ വ്യക്തമാകുന്നത്. മണിപ്പൂരിലാകട്ടെ 32 മുതൽ 36 വരെ സീറ്റ് നേടി BJPക്ക് ഭരണത്തുടർച്ച ഉണ്ടാകുമെന്നുള്ള സൂചനയും ലഭിക്കുന്നുണ്ട്. കോൺഗ്രസിന് 18 മുതൽ 22 വരെ സീറ്റുകൾ നേടി തൊട്ടു പിന്നിൽ നിൽക്കുന്നതായിട്ടാണ് സൂചന. നാഗാ പീപ്പിൾ ഫ്രണ്ടിന് 2 മുതൽ 6 സീറ്റ് വരെ ലഭിക്കുമെന്നും സർവേ ഫലത്തിലൂടെ മനസ്സിലാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ 13 ആഗോള നേതാക്കളിൽ ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റൊരു നേട്ടം കൂടി കൊയ്തിരിക്കുകയാണ്. ഏറ്റവും ഉയർന്ന അംഗീകാര റേറ്റിംഗുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ ശോഭയോടെ തിളങ്ങുകയാണ്. മോർണിംഗ് കൺസൾട്ടന്റ് നടത്തിയിട്ടുള്ള സർവേയിലാണ് ഈ ഒരു റേറ്റിംഗ് പുറത്തുവന്നിട്ടുള്ളത്. പോൾ ചെയ്ത 70% പ്രധാനമന്ത്രിയുടെ സ്കോർ. September 2 പുതുക്കിയ സർവേയിൽ അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ജോ ബൈഡൻ, ജർമ്മൻ ചാൻസലർ ആംഗല മൈക്കൽ, മെക്സിക്കൻ പ്രസിഡന്റായിട്ടുള്ള ആൻഡ്രിറ്റ് മാനുവൽ ലോപ്പസ് ഓബ്രഡോർ, അതുപോലെ തന്നെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി മരിയോ ദാദ്രി, ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയായിട്ടുള്ള സ്കോട്ട് മോറിസൺ, കാനഡ പ്രധാനമന്ത്രി ട്രൂഡോ, UK പ്രധാനമന്ത്രിയായിട്ടുള്ള ബോറിസ് ജോൺസൺ, ബ്രസീൽ പ്രസിഡന്റായിട്ടുള്ള ജെയർ ബാൾസനാരോ എന്നിവരെക്കാൾ മുന്നിൽ തന്നെയാണ് നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി നിൽക്കുന്നതും. കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ പ്രധാനമന്ത്രിയുടെ അംഗീകാര റേറ്റിംഗും ഉയർന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് സൂചനകൾ പുറത്തുവരുന്നത്. ജൂൺ മാസം പ്രധാനമന്ത്രിയുടെ അംഗീകാര റേറ്റിംഗ് 66% ഇത് പട്ടികയിൽ ഏറ്റവും ഉയർന്നതുകൂടിയായിരുന്നു അന്ന്. ഇന്ത്യയിൽ COVID-19 പാൻഡമിക് പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം 2020 മെയ് മാസത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അംഗീകാര റേറ്റിംഗ് 84% ഉയരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.